നമസ്കാരം. സംസ്ഥാന യുവജന കമ്മീഷൻ്റെ ചെയർപേഴ്സൺ ചിന്ത ജെറോം DYFA യുടെ കേന്ദ്ര കമ്മിറ്റി അംഗമൊക്കെയാണ്. അവർക്ക് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് കിട്ടിയതായി ഒരു വാർത്ത പുറത്തു വന്നു കഴിഞ്ഞ ദിവസം. അതിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ചിന്ത ജെറോമും രംഗത്ത് വന്നു. ഇപ്പോൾ അതൊരു വിവാദമായിരിക്കുന്നു. CPIM നോമിനിയായ ചിന്ത ജെറോം എങ്ങനെയാണ് ഈ കഴിഞ്ഞ 4 വർഷക്കാലം യുവജന കമ്മീഷൻ്റെ ചെയർപേഴ്സണായി തുടരുമ്പോൾ ഡോക്ടറേറ്റിന് അപേക്ഷിച്ചത് കിട്ടിയത് എന്നതാണ് ചോദ്യം. നിയമം അനുശാസിക്കുന്നത് 1 ജെറോഫ് സ്കോളർഷിപ്പ് ഉണ്ടെങ്കിൽ മറ്റൊരു വരുമാനവും കൈപ്പറ്റാൻ പാടില്ലെന്നാണ്. പാർട്ട് ടൈം ആണെങ്കിൽ JRF സ്കോളർഷിപ്പുമില്ല. ചിന്ത ജെറോമിൻ്റെ വിവാദമായി ചില പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടി ഒരു UNESCO വാട്സാപ്പ് സന്ദേശം അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലായിട്ടുണ്ട്. ആദ്യം അത് കേൾക്കുക. അപ്പോൾ ഒരു പ്രശ്നമുണ്ടല്ലോ മിസ് ചിന്ത ജെറോം. PhD JRF ആനുകൂല്യം ലഭിച്ചിരുന്നു എന്നാണ് താങ്കൾ പറയുന്നത്. UGC ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ് അഥവാ JRF സ്റ്റൈപ്പൻഡ് കൈപ്പറ്റുമ്പോൾ വരുമാനമുള്ള മറ്റു ജോലികളൊന്നും ചെയ്യുന്നില്ല എന്നൊരു സത്യവാങ്മൂലം താങ്കൾ ഒപ്പിട്ടു നൽകിയിട്ടുണ്ട്. സംസ്ഥാന യുവജന കമ്മീഷൻ അംഗമായി 1.5 ലക്ഷം രൂപ കൈപ്പറ്റിയിരുന്ന താങ്കൾ നിയമപ്രകാരം JRF സ്റ്റൈപ്പൻഡിന് യോഗ്യയല്ല അഥവാ സത്യവാങ്മൂലം ലംഘിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഫുൾ ടൈം PhD എടുക്കുന്ന ആൾ മറ്റു ജോലികൾ ചെയ്യരുതെന്ന് UGC നിബന്ധനയുണ്ട്. താങ്കൾ ഫുൾ ടൈം PhD എടുത്തു എന്നാണ് വാർത്തകളിൽ നിന്നും മനസ്സിലാകുന്നത്. പാർട്ട് ടൈം PhD JRF ലഭിക്കുകയുമില്ല. രണ്ടായാലും താങ്കൾ നിയമവിരുദ്ധമായ രീതിയിലാണ് 48,000 രൂപയ്ക്കടുത്ത് UGC നിന്നും കഴിഞ്ഞ 5 വർഷം കൈപ്പറ്റിയിരുന്നത്. ഒന്നുകിൽ താങ്കൾ ജോലികളൊന്നും ചെയ്തിരുന്നില്ല, ശമ്പളം വാങ്ങിയിരുന്നില്ല എന്ന് തെളിയിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ ലഭിച്ച PhD രാഷ്ട്രീയ സ്വാധീനം വഴി കേരള സർവകലാശാലയിൽ നിന്ന് ഒപ്പിച്ചതാണെന്ന് കരുതണം. ഇതൊന്നും അല്ലെങ്കിൽ താങ്കളെ സ്പെഷ്യൽ സ്റ്റുഡൻ്റായി UGC പരിഗണിച്ച് നിയമങ്ങൾ മുഴുവൻ ഇളവ് ചെയ്തു എന്ന് കരുതണം. പ്രോട്ടോകോളിൽ തെറ്റിച്ച് കോവിഡ് വാക്സിൻ എടുത്ത പോലെ നിസ്സാര പ്രശ്നമല്ല മാഡം, വിശദീകരിച്ച മതിയാവൂ. കമോൺ മിസ്സിസ് ചിന്ത ജെറോം എന്നാണ് പോസ്റ്റ്. എന്നാൽ ഇത് എത്രമാത്രം വാസ്തവമാണ്. ഞാൻ ഈ വിവരം ചിന്ത ജെറോമിനെ തന്നെ വിളിച്ചു ചോദിച്ചു. അവർ എന്നോട് പറഞ്ഞു ഇത് അവാസ്തവമായ ഒരു പ്രതികരണമാണ്. അപ്പോൾ സ്വാഭാവികമായി 2 ചോദ്യം ഉണ്ടാവും. താങ്കൾക്ക് JRF കിട്ടിയിരുന്നു? JRF കിട്ടിയിരുന്നു. JRF സ്കോളർഷിപ്പിൽ PhD ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പറയുന്ന ഉത്തരവാദിത്വം, അതായത് യുവജന കമ്മീഷൻ ചെയർപേഴ്സൺ ആവുന്നത്. അപ്പോൾ UGC എഴുതി കൊടുത്ത് JRF വേണ്ടെന്ന് വെച്ച് അവർ പാർട്ട് ടൈമിലേക്ക് മാറി. അതുകൊണ്ട് അത് നിയമവിരുദ്ധമല്ല എന്നാണ് പറയുന്നത്. ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് ചിന്ത ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് തന്നു. മിലാഷ് CN, ഇതാരാണ് മിലാഷ് CN എന്നെനിക്കറിയില്ല. എന്തായാലും ചിന്ത ഇട്ടു തന്ന പോസ്റ്റിൽ ഇത് വിശദീകരിക്കുന്നു ഇങ്ങനെ: ശഖാവ് ഡോക്ടർ ചിന്ത ജെറോമിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഔദ്യോഗികമായും സംഘടനാപരമായുമുള്ള വലിയ ചുമതലകൾ നിർവഹിക്കുന്നതിനിടയിലും ഇംഗ്ലീഷ് സാഹിത്യത്തിലെ PhD കരസ്ഥമാക്കുക എന്നത് വലിയ അഭിനന്ദനമർഹിക്കുന്ന നേട്ടമാണ്. നമ്മളോട് വിയോജിപ്പുള്ളവരോടും അവരുടെ നേട്ടങ്ങളിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ് സാമാന്യ മര്യാദ. അത്തരം മര്യാദകളൊന്നും CPIM പാടില്ലല്ലോ. അതാകാം ഇന്നലെ മുതൽ കുറേ പേർ നിർത്താതെ ഓരിയിടുന്നത്. മിക്കതും സ്ഥിരം ചൊറിച്ചിലിൻ്റെ ഭാഗമാണ്. അവയൊന്നും മറുപടിയും അർഹിക്കുന്നില്ല. യൂത്ത് കമ്മീഷൻ ചെയർപേഴ്സണായിരിക്കവേ തന്നെ JRF ഫെലോഷിപ്പ് തുകയും കൈപ്പറ്റി UGC മാനദണ്ഡങ്ങൾ ലംഘിച്ചു എന്നൊരു ഗുരുതരമായ ആരോപണവും കൂട്ടത്തിൽ കണ്ടു. ഒരു പൊതുപ്രവർത്തകയ്ക്ക് നേരെയുള്ള അത്തരത്തിലുള്ള ആക്ഷേപത്തിന് വിശദീകരണം നൽകേണ്ടതുണ്ടെന്ന് തോന്നുന്നു. 2011 മുതൽ കേരള സർവകലാശാലയിൽ ഗവേഷണം ചെയ്തു വരികയായിരുന്നു ചിന്ത. 2014 UGC നെറ്റ് പരീക്ഷ എഴുതിയാണ് ചിന്ത UGC JRF നേടുന്നത്. നെറ്റ് പരീക്ഷയിൽ രാജ്യത്തെ തന്നെ ഉയർന്ന മാർക്ക് നേടുന്ന കുറച്ചു പേർക്കാണ് JRF അവാർഡ് ചെയ്യപ്പെടുന്നത്. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ JRF ലഭിക്കുന്നത് അത്ര ചെറിയ നേട്ടമല്ല. സംഘടനാ പ്രവർത്തനവും പഠനവും ഒരേപോലെ മികച്ച രീതിയിൽ നടത്തിയ SFA സഖാക്കളുടെയും മറ്റൊരുദാഹരണമാണ് ചിന്തയും. 2014 നവംബർ മുതൽ കേരള സർവകലാശാല ഗവേഷണ റിലിൻക്വിഷ് ചെയ്ത് UGC JRF ആരംഭിച്ചു. അതിൻ്റെ തെളിവാണ് ആദ്യത്തെ ഇമേജിൽ കാണിച്ചിരിക്കുന്ന ആ തെളിവാണ് അയാൾ പുറത്തുവിട്ടിരിക്കുന്നത്. UGC JRF ലഭിച്ച ചിന്ത ഗവേഷണം തുടരുന്നതിനിടയിലാണ് 2016 ഒക്ടോബറിൽ സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർപേഴ്സണായി നിയമിതയാവുന്നത്. ഇതേ തുടർന്ന് JRF റിലിൻക്വിഷ് ചെയ്യുന്നതിനും ഫുൾ ടൈം രജിസ്ട്രേഷൻ പാർട്ട് ടൈം ആക്കി മാറ്റുന്നതിനുമുള്ള അപേക്ഷ ചിന്ത കേരള സർവകലാശാലയ്ക്ക് നൽകി. 2017 ജനുവരി 17 ഉത്തരവ് പ്രകാരം കേരള സർവകലാശാല ഈ അപേക്ഷ അംഗീകരിച്ചു. 2016 ഒക്ടോബർ 14 പ്രാബല്യത്തിൽ UGC JRF റിലിങ്ക്വിഷ് ചെയ്യാൻ അനുവദിച്ചു. 2016 മെയ് വരെയുള്ള ഫെലോഷിപ്പ് മാത്രമാണ് ചിന്തയ്ക്ക് അനുവദിച്ചിട്ടുള്ളത്. ഈ ഉത്തരവിൽ വ്യക്തമായും പരാമർശിക്കുന്നുണ്ട്. രണ്ടാമത്തെ തെളിവായി കാണിച്ചിരിക്കുന്നു. 2017 മാർച്ച് 18 ചേർന്ന സിൻഡിക്കേറ്റ് യോഗം ഗവേഷണം പാർട്ട് ടൈമായി മാറ്റുന്നതിനുള്ള
ചിന്തയുടെ അപേക്ഷ പരിഗണിക്കുകയും അനുമതി നൽകുകയും ചെയ്തു. തുടർന്ന് 2016 ഒക്ടോബർ 14 മുതൽ പാർട്ട് ടൈം സ്കോളറായി ചിന്തയെ അംഗീകരിച്ച് ഉത്തരവിറക്കുകയും ചെയ്തിട്ടുണ്ട്. ഇമേജ് 3 തെളിവുണ്ട്. അതായത് യുവജന കമ്മീഷൻ ചെയർപേഴ്സണായ കാലം മുതൽ പാർട്ട് ടൈം ഗവേഷക എന്ന രീതിയിലാണ് ചിന്ത ഗവേഷണം പൂർത്തിയാക്കിയത്. ജെ ആർ എഫ് സംബന്ധമായ എന്തെങ്കിലും ആനുകൂല്യം ഈ കാലയളവിൽ കൈപ്പറ്റിയിട്ടില്ല. ശമ്പളം സംബന്ധിച്ചുള്ള ചില പരാമർശങ്ങൾ സാന്ദർഭികമായി മറുപടി പറഞ്ഞു പോകണം. യുവജന കമ്മീഷൻ ചെയർപേഴ്സണായി ചുമതലയേൽക്കുമ്പോൾ ചിന്തയ്ക്ക് ലഭിച്ചിരുന്ന ശമ്പളം 50,000 രൂപയായിരുന്നു. ആ കാലയളവിൽ പ്രതിമാസം ലഭിച്ചിരുന്ന ഫെലോഷിപ്പ് തുക, വീട്ടുവാടക അലവൻസ് ഉൾപ്പെടെ അതിലേറെ വരും. അതുതന്നെ 5 മാസത്തെ കുടിശ്ശിക തുക കിട്ടാനുള്ളത് കൂടി വേണ്ടെന്ന് വെച്ചാണ് ജെ ആർ എഫ് റിലിങ്ക്വിഷ് ചെയ്യാൻ അപേക്ഷ നൽകിയത്. പാർട്ടി ഏൽപ്പിച്ച് ചുമതല ഏറ്റെടുക്കുന്നതിനായി ഇത്തരം ധനപരമായ നഷ്ടങ്ങൾ ചിന്താ ജെറോം പരിഗണിച്ചിട്ടില്ല. ഇരട്ടി ശമ്പളം വാങ്ങി എന്നൊക്കെ അവരെ ആക്ഷേപിക്കുന്നത് എത്രത്തോളം തരം താഴ്ന്ന പ്രവൃത്തിയാണെന്ന് ഓർക്കണം. ഈ പോസ്റ്റ് കുറച്ചുകൂടി നീണ്ടുപോകുന്നു, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഈ പോസ്റ്റ് വളരെ തൃപ്തികരമാണ്. ചിന്താ ജെറോം നിയമവിരുദ്ധമായി ആനുകൂല്യങ്ങൾ കൈപ്പറ്റി എന്നാരോപിക്കുന്നവർ, അതായത് ജെ ആർ എഫോടുകൂടി സ്കോളർഷിപ്പ് എടുത്ത് അവരെ ഫുൾ ടൈം ആണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് യുവജന കമ്മീഷൻ്റെ ചെയർപേഴ്സൺ എന്ന നിലയിൽ ഇരട്ട ശമ്പളം വാങ്ങി എന്ന തരത്തിലുള്ള ആരോപണത്തിൻ്റെ പൊരുൾ പൊളിക്കുന്നതാണ് ഇത്. മാത്രമല്ല, ഇതേക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ പോലും വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനാവശ്യമായി നമ്മൾ പലപ്പോഴും വിവാദങ്ങളിലേക്ക് എടുത്തു ചാടുകയാണ്. എന്തിനാണ് നമ്മൾ ഒരു കാര്യത്തിൻ്റെ മെറിറ്റ് പോലും നോക്കാതെ ഇങ്ങനെ എടുത്തു ചാടുന്നത് എന്നത് ചർച്ചാവിഷയമാണ്. ചിന്താ ജെറോം ഇരട്ട ശമ്പളം കൈപ്പറ്റി, പാർട്ട് ടൈമായി ജോലി ചെയ്യുന്നത് നിയമവിരുദ്ധമായാണ്, യു ജി സി സ്കോളർഷിപ്പ് കൈപ്പറ്റിക്കൊണ്ട് തന്നെ ഫുൾ ടൈം ജോലി ചെയ്തു തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ തീർച്ചയായും എന്തു സംഭവിച്ചു എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. നമുക്കൊരാളോട് ഇഷ്ടമില്ല എന്നതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളും അയാളും തമ്മിൽ ആശയപരമായി ഭിന്നതയുണ്ട് എന്നതുകൊണ്ട് വ്യാജമായ ആരോപണങ്ങൾ ഉയർത്തുന്നതിൽ യുക്തിയൊന്നുമില്ല. ഇവിടെ ചിന്താ ജെറോം എന്ന യുവജന നേതാവ്, യുവജന കമ്മീഷൻ്റെ ചെയർപേഴ്സൺ വളരെ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ച്, നിയമങ്ങൾ പാലിച്ചാണ് തൻ്റെ യു ജി സി ഗവേഷണം പൂർത്തിയാക്കിയത്. അവർ ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ അവരുടെ പാർട്ടി പ്രവർത്തനവും യുവജന കമ്മീഷൻ പ്രവർത്തനവും ഒക്കെ നടത്തുന്നതിനിടയിൽ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ PhD എടുത്തു എന്നത് അവരുടെ മികവിൻ്റെ ലക്ഷണം തന്നെയാണ്. അല്ലെങ്കിൽ യാതൊരു മാനദണ്ഡവും ഇല്ലാതെ PhD കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി എന്ന് തെളിയിക്കപ്പെടണം. അതുകൊണ്ട് തന്നെ ചിന്താ ജെറോം അഭിനന്ദനം അർഹിക്കുന്നു. ചിന്താ ജെറോമിനെതിരെയുള്ള ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണ്. ഒരാളുടെ നന്മയെ അംഗീകരിക്കാൻ സാധിച്ചില്ലെങ്കിലും അവരെ അപമാനിക്കുന്നതും പരിഹസിക്കുന്നതും ഒഴിവാക്കുന്നത് ഉചിതമാവും.